സൽമാനെ, നീയും ഒരു പാട്ട് പാടിക്കോ. അങ്ങനെയാണല്ലേ, പെയിന്റിങ്ങും വയറിങ്ങും പ്ലംബിങ്ങും കട്ടിങ്ങും ഒക്കെ ഉണ്ടാവും പാട്ടില്. അതിനെന്താ, ഇവരുടെ അധ്വാന നമ്മുടെ നാട്ടിലെ ഓരോ വികസനത്തിന്റെയും പിന്നിൽ. അത് മറക്കണ്ട, നീ പാട് സൽമാനെ. ഞാൻ ഞങ്ങളുടെ ജീവിതകഥ പാടാം ആസാനെ. സൽമാനെ, നീ അവിടെ നിന്ന് പാടിക്കോ, ഞങ്ങൾ കൊട്ടിത്തരാം. ഇനി ഒന്നും നോക്കണ്ട, നീ പാടിക്കോ. മലയാളം പഠിച്ചെടുത്തു, പഠിച്ചുവല്ലോ അഞ്ചുനയ പൈസ എന്റെ കൈയിലില്ല, നാൻ കള്ള ബണ്ട് കേറി വന്ന തോർക്കുന്നുണ്ട്. അഞ്ച് ആറ് ആൻസ് പക്കട്ട് കീശയിലുണ്ട്, ഞാൻ അതും തിന്ന് റോഡരികിൽ കടന്നിട്ടുണ്ട്. ഒരാട്ടാ വിസി അടിച്ച് അഞ്ചാറെണ്ണം കടിച്ചിട്ടിന്ന് അണ്ണാക്കിലോട്ട് തള്ളിയിലെ മുട്ട റോസ്റ്റ്. മലയാളി തിന്ന് മുടിച്ച് ഞങ്ങളോ കാശുണ്ടാക്കി, അന്ന് മുതൽ ഞങ്ങൾക്കിവിടെ ഗൾഫാണല്ലോ, നല്ല കാശുമുണ്ടല്ലോ. അഞ്ചു നഴ പൈസ എന്റെ കയ്യിലല്ല, ഞാൻ കള്ള പണ്ട് കയറി വന്ന് തോർക്കുന്നുണ്ട്. അഞ്ചു ആറ് ആൻസ് പക്കത്ത് കീശയിലുണ്ട്, ഞാൻ അതും തിന്ന് റോഡരികിൽ കിടന്നിട്ടുണ്ട്. കോവിഡെല്ലാം വന്ന കാലം നിങ്ങളുടെ സ്നേഹമെല്ലാം നാട് മൊത്തം പൊണ്ണെ ഞങ്ങൾ ഓർമ്മയില്ലയോ. അഞ്ചു പത്തു മാസമായി ജോലിയില്ല, പിന്നെ ഞങ്ങൾ നിങ്ങളുടെ തണലിലായി കഴിഞ്ഞതല്ലേ. അന്ന് തൊട്ട് പേടിയുള്ള കാലമാണ് ഞങ്ങൾക്ക്, അതിഥിയായി വന്നവർ ഞങ്ങൾ കൂട്ടരേ. കൂട്ടമായി എന്നും നാട്ടിൽ താമസിക്കും ഞങ്ങൾ, ഒന്നാകൃത്തിയുടെ കാര്യം പറഞ്ഞിടല്ല, ശീലമായി പോയതാണ്. ചക്കപ്പുഴുക്കുണ്ടാക്കിയ കാളമെല്ലാം പോയതല്ല, കുടിമണ്ണി പല വിധത്തിൽ ഞങ്ങൾ ഉണ്ടാക്കി. ബ്രോയിലർ കോഴി കൊണ്ട് പലതരം ഫുഡ് ഉണ്ടാക്കി, മലയാളി ഡയാലിസിൻ വക്കിലെത്തി. ഞങ്ങൾ ഇന്ന് സവാള തിന്ന് ചുള്ളി സാരി നടക്കുന്നുണ്ട്, അത് കണ്ട് നിങ്ങളൊന്നായി അന്തം വിട്ടില്ല. മൊബൈലെല്ലാം ലോണെടുത്ത് വാങ്ങിടും കൂട്ടരെ, ഒടുവിലൊന്നും മിച്ചമില്ലതായിട്ടങ്ങ് മരിച്ചു പോണേ. പൈസ നിന്റെ കയ്യിലില്ല, ഞാൻ കള്ള വണ്ടി കയറി വന്ന് തോർക്കുന്നുണ്ട്. അഞ്ചു ആറ് ആൻസ് പക്കത്ത് കീശയിലുണ്ട്, ഞാൻ അതും തിന്ന് റോഡരികിൽ കടന്നിട്ടുണ്ട്.